തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും സംയുക്ത പരിശോധന മരം മുറിക്കലുമായി ബന്ധപ്പെട്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നടന്നിരുന്നോ എന്ന കാര്യത്തിൽ വനമന്ത്രി എ.കെ. ശശീന്ദ്രന് ഇന്നലെ തീർച്ചയുണ്ടായിരുന്നില്ല. നിയമസഭയിൽ അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചപ്പോൾ മേൽനോട്ട സമിതി നിർദ്ദേശം നൽകിയിരുന്നു തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും സംയുക്ത പരിശോധന ഡാമിൽ നടത്തണമെന്ന്. എന്നാൽ അത്തരമൊരു പരിശോധന നടന്നിട്ടില്ല. ഇക്കാര്യമാണ് നിയമസഭയിൽ ഇന്നലെ വനം മന്ത്രി പറഞ്ഞത്. ഇന്നലെ നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക്. ഫെബ്രുവരി മാസം 19-ാം തീയതി ചേർന്ന മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ യോഗത്തിൽ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും വന്യജീവി വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധനയിലൂടെ എല്ലാ സംശയങ്ങൾക്കും വ്യക്തത വരുത്തണമെന്ന് സമിതിയുടെ ചെയർമാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഈ സംയുക്ത പരിശോധന ഇനിയും നടന്നിട്ടില്ല. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നതിനാണ് മേൽപ്പറഞ്ഞ 5-ാം തീയതി പുറപ്പെടുവിച്ച ഉത്തരവ് മരവിപ്പിച്ചുകൊണ്ടുള്ള നിലപാട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. വനമന്ത്രിയുടെ ഇന്നത്തെ പ്രതികരണത്തിലേക്ക്. അത് സ്പീക്കറോട് അപ്പം തന്നെ തീർത്തിട്ടുണ്ട്. ഒരു കിട്ടിയ വിവരത്തിൻ്റെ ഒരു മിസ്റ്റേക്ക് അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ ഒന്നുമില്ല. സാധാരണ പറ്റുന്ന ഉത്തരം പറയുമ്പോൾ സാധാരണ ചിലപ്പോൾ പറ്റാറുണ്ട്. അത് അപ്പം തന്നെ തിരുത്താറുണ്ട്. സംയുക്ത പരിശോധന നടത്താൻ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ നടന്നോ ഇല്ല. കാരണം ഞാൻ ഈ ഫയലൊന്നും ഞാനല്ലല്ലോ നോക്കുന്നത്. ഇത് മുഴുവൻ നോക്കുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്.